ഒരു ഈസി കോൺ റെസിപ്പിയാണ് നോക്കുന്നത്. അതിനാവശ്യമായത് കോണ്, കുറച്ചുപ്പ്, മെൽറ്റഡ് ബട്ടർ. കോൺ കഷ്ണങ്ങളാക്കിയതിന് ശേഷം ഒരു പ്രഷർ കുക്കറിൽ കുറച്ച് വെള്ളവും ഉപ്പും ഉപയോഗിച്ച് ഇതുപോലെ കുക്ക് ചെയ്തെടുക്കാം. 3 തൊട്ട് 4 വിസിൽ മതിയാവും കോൺ കുക്ക് ചെയ്ത് കിട്ടാൻ. കുക്ക് ചെയ്ത കോൺ തണുത്തതിന് ശേഷം ഇതുപോലെ ഒരു കത്തി ഉപയോഗിച്ച് അത് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം 3 ടീസ്പൂൺ മെൽറ്റഡ് ബട്ടർ ഒഴിക്കുക. ഞാനിവിടെ സോൾട്ടഡ് ബട്ടറാണ് യൂസ് ചെയ്തേക്കുന്നത്. ഈ ബട്ടർ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഉപ്പ് നോക്കി ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. കുട്ടികൾക്ക് ഈവനിങ്ങിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി സ്നാക്കാണിത്. വളരെ ഈസിയും സിമ്പിളുമായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്.